ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ഒരു നാടൻ വിഭവമായ ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കാം. അതിനായി നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ട് ഒരു മരമുണ്ട്, അതിൽ നിന്നും ഇലകൾ ശേഖരിക്കുകയാണ്. ഇത് കറുവപ്പട്ടയുടെ മരമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. ഈ ഇല വെച്ച് ചെയ്താൽ വേറെ ഫ്ലേവറൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കിച്ചണിൽ നിന്നുള്ള വ്യൂ ആണിത്. അപ്പോൾ കുറച്ച് ഇലകൾ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനാകെ വേണ്ടത് ഈ ഇലകളും പിന്നെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ആകെ 3 ഇൻഗ്രീഡിയൻസേ വേണ്ടുള്ളൂ. നാളികേരം ചിരകിയതും, പിന്നെ അരിപ്പൊടി, പത്തിരിപ്പൊടിയാണ് 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ കപ്പിനാണ് എടുത്തിട്ടുള്ളത്. അതിന് കണക്കായി അതേ കപ്പിന് തന്നെ വെള്ളം അത്രയും അളവിൽ. പിന്നെ ശർക്കര പാനി, അത് നല്ല ടൈറ്റായിട്ട് ഇതേപോലെ നല്ല ടൈറ്റിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായി. പിന്നെ നമുക്ക് ഇല കൊത്തിയെടുക്കാനായിട്ട് ടൂത്ത് പിക്ക് വേണം. അത് ടൂത്ത് പിക്ക് തന്നെ വേണമെന്നൊന്നുമില്ല, ഈളായാലും മതി, ഓലയുടെ ഈളായാലും മതി. പിന്നെ അല്പം ഉപ്പ്. ഇത്രയും കുറഞ്ഞ ഇൻഗ്രീഡിയൻസേ ഇതിന് വേണ്ടിയുള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ്. ഓയിൽ ഫ്രീ സ്നാക്കാണ്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പൊടി വേവിച്ചെടുക്കാനായിട്ട് ഒരു അടി കട്ടിയുള്ളൊരു പാത്രം വെക്കാം. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എത്ര പൊടിയാണോ നിങ്ങൾ എടുക്കുന്നത് അതേ അളവിൽ വെള്ളം എടുത്താൽ മതി. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി വാട്ടിയെടുക്കണം നമുക്ക്. ഇപ്പോൾ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അല്പം ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് നന്നായി വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. അല്പാൽപമായി വെള്ളം ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് അതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ശർക്കര പാനി തേങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇതിന് വേറെ ഒരു ഫ്ലേവറും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കറുവപ്പട്ടയുടെ ഇല തന്നെ നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവർ കിട്ടും. ഇനി അതല്ല, നിങ്ങൾ പ്ലാവില അങ്ങനെയുള്ള ഇലകളാണ്, ഭക്ഷ്യയോഗ്യമായ ഇലകളാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിന് വേണമെങ്കിൽ ഏലക്കായ ഫ്ലേവറായി യൂസ് ചെയ്യാം. ഇപ്പോൾ ശർക്കരയും തേങ്ങയും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുമ്പിളപ്പം ഓരോ കുമ്പിളായി ഇലകൾ ഉണ്ടാക്കി അതിലേക്ക് ഫില്ല് ചെയ്തെടുക്കണം. ഇതുപോലെ ആദ്യം ഓരോ ഇലകളായി എടുത്ത് അതിൻ്റെ നല്ല ഭാഗം പുറമേക്കും മറ്റേ ഭാഗം ഉള്ളിലേക്കുമായി ഇതുപോലെ ഷേപ്പാക്കി നമുക്കൊരു ടൂത്ത് പിക്കോ ഈളോ വെച്ച് കുത്തി കൊടുക്കാം. ഇങ്ങനെ ഓരോ ഇലകളും നമ്മൾ ഈ ഷേപ്പിലാക്കിയെടുക്കണം.
ഇനി അതിലേക്ക് ഇതേപോലെ പൊടിയും അതിനുള്ളിലേക്ക് തേങ്ങ ശർക്കര മിശ്രിതവും വെച്ച് നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ ഇല തന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ പ്ലാവിലയോ അങ്ങനെയുള്ള ഭക്ഷ്യയോഗ്യമായ ഇല വെച്ച് അല്പം ഏലക്ക ചതച്ചതും ഇട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല എളുപ്പമാണ്. ഇപ്പോൾ എല്ലാ കുമ്പിളപ്പവും ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് സ്റ്റീം ചെയ്ത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മുകളിൽ ഹോൾസുള്ള ഒരു പാത്രം വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കുമ്പിളപ്പം ഇട്ട് വെക്കുക. ഇനി ആവി കയറ്റി നമുക്ക് അതെല്ലാം പുഴുങ്ങിയെടുക്കാം. ഒരു 20 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ 15-20 മിനിറ്റെങ്കിലും ഇത് വെന്തെടുക്കാൻ വേണ്ടി വരും. നല്ല സ്മെല്ലാണ് വെന്ത് വരുമ്പോൾ. നല്ല ഫ്ലേവറാണ് കഴിക്കാനായിട്ട്. ഇത് സൂപ്പറാണ്, നല്ല ഹെൽത്തിയുമാണ്. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഇലയുടെ കളർ മാറിയത് നോക്കിയാൽ മനസ്സിലാകും ഇത് വെന്തോ എന്നറിയാൻ. ഇലയുടെ കളർ മാറി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒരു വീഡിയോയുമായി വരുമ്പോഴേക്കും ബായ്. താങ്ക് യു.